ഹലോ, അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മളൊരു വിമാനയാത്രയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അങ്ങനെ ഇതാ നമ്മുടെ വിമാനം പൊന്തിരിക്കുകയാണ്. ബഹ്റൈൻ്റെ എയർപോർട്ടിൻ്റെ മുകളിലാണ് ഇത് കാണുന്ന ഈ കാഴ്ച. രസത്തിലെ നല്ല ബ്യൂട്ടിഫുള്ളായ കാഴ്ച, രാത്രി കാഴ്ച. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടലിൽ കൂടിയുള്ള വലിയൊരു പാലം. സൗദി അറേബ്യയും ബഹ്റൈനുമായിട്ട് മുട്ടിക്കുന്ന ഒരു പാലം.